എഡിഎം നവീൻ ബാബുവിന്റെ ആത്മഹത്യാ കേസിൽ പി പി ദിവ്യയുടെ ജാമ്യഹർജി തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഇന്ന് പരിഗണിക്കുകയാണ്. കളക്ടർ അരുൺ കെ വിജയന്റെയും പരാതിക്കാരൻ പ്രശാന്തിന്റെയും മൊഴികൾ ആയുധമാക്കിയാണ് ദിവ്യയുടെ ജാമ്യാപേക്ഷ. നവീൻ ബാബുവിന്റെ കുടുംബം ജാമ്യാപേക്ഷയെ എതിർത്ത് കക്ഷി ചേരും. ശ്രവൺ കൃഷ്ണ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രവൺ, മുൻകൂർ ജാമ്യഹർജിയിൽ കോടതിയെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ച അതേ കാര്യങ്ങൾ തന്നെ ആയിരിക്കുമോ ഇന്നും ദിവ്യയുടെ അഭിഭാഷകൻ കോടതിയെ അറിയിക്കാൻ ശ്രമിക്കുക? അതോടൊപ്പം പ്രോസിക്യൂഷനും നവീൻ ബാബുവിൻ്റെ കുടുംബവും എന്തൊക്കെ കാര്യങ്ങളായിരിക്കും കോടതിയെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുക? ഇന്ന് എന്തൊക്കെയാണ് സംഭവിക്കാൻ സാധ്യതകൾ? ഷിയാസ്, ഇന്ന് പി പി ദിവ്യയുടെ മുൻകൂർ ജാമ്യഹർജി. എ ഡി എം നവീൻ ബാബുവിന്റെ ആത്മഹത്യാ കേസിലെ ഏക പ്രതിയായി ഇപ്പോൾ റിമാൻഡിൽ കഴിയുന്ന, പള്ളിക്കുന്ന് വനിതാ ജയിലിൽ കഴിയുന്ന കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ മുൻ അധ്യക്ഷ പി പി ദിവ്യയുടെ മുൻകൂർ ജാമ്യഹർജി തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ പരിഗണനയ്ക്ക് വരികയാണ്. അത് ഇന്ന് പ്രോസിക്യൂഷന് നോട്ടീസ് നൽകി വാദത്തിനായി മാറ്റും. നവീൻ ബാബുവിന്റെ കുടുംബവും ഈ കേസിൽ കക്ഷി ചേരാനുള്ള അപേക്ഷ നൽകും. അതാണ് ഇന്ന് കോടതിയിൽ സംഭവിക്കാനിടയുള്ളത്. പ്രധാനമായും ഈ കൈക്കൂലി ആരോപണത്തിന് ബലം നൽകാനും അതോടൊപ്പം സതുദ്ദേശപരമാണ് ഈ വിമർശനമെന്ന് സ്ഥാപിക്കാനുമുള്ള വാദങ്ങളാകും പുതിയ ജാമ്യഹർജിയിലും പി പി ദിവ്യ ഉന്നയിക്കുക. അതാണ് അവരുടെ ജാമ്യാപേക്ഷയിലും ഉള്ളത്. അത് ഏറ്റവും പ്രധാനപ്പെട്ടത് കളക്ടറുടെ മൊഴിയാണ്. തെറ്റുപറ്റിയെന്ന് എ ഡി എം തന്നോട് ഈ യാത്രയ്ക്കൊക്കത്തിന് ശേഷം ചേംബറിലെത്തി കണ്ടപ്പോൾ പറഞ്ഞു എന്ന കളക്ടറുടെ മൊഴി ഉണ്ടായിരുന്നു. അത് കോടതി ഉത്തരവിലുമുണ്ട്. അത് അഴിമതി നടത്തി കൈക്കൂലി വാങ്ങിയതിന് തെളിവായി കാണാനാകില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടിയതാണ്. അപ്പോൾ ആ മൊഴിയിലെ വിശദാംശങ്ങൾ എന്താണ് കളക്ടർ കൂടുതലായി പറഞ്ഞത്, ഈ കാര്യങ്ങൾ അന്വേഷിക്കണം എന്നാണ് ഈ ഹർജിയിൽ, ജാമ്യഹർജിയിലുള്ള പ്രധാനപ്പെട്ട ആവശ്യം. അതിന്റെ അടിസ്ഥാനത്തിലാകും അവരുടെ വാദങ്ങൾ മുന്നോട്ട് പോകും. അപ്പം പ്രശാന്തിന്റെ മൊഴിയുടെ വിശദാംശങ്ങളും അന്വേഷണ സംഘം കോടതിയിൽ മുഴുവനായി ഹാജരാക്കിയിട്ടില്ല. അത് പ്രതിയുടെ അവകാശങ്ങൾക്ക് മേലുള്ള ലംഘനമാണെന്ന് ഉൾപ്പെടെയുള്ള വാദങ്ങളാണ് പി പി ദിവ്യയുടെ ജാമ്യഹർജിയിലുള്ളത്. പ്രശാന്തിനെ ഈ ആരോഗ്യവകുപ്പ് സസ്പെൻഡ് ചെയ്തത് ഉൾപ്പെടെയുള്ള നടപടികളും ഈ കൈക്കൂലി ആരോപണം ശരിവെക്കുന്നതാണ് എന്നത് ഉൾപ്പെടെയാണ് അവരുടെ വാദങ്ങൾ. അതേതായാലും ഈ വാദം തീരുമാനിക്കുന്ന മുറയ്ക്ക് ആ ദിവസമായിരിക്കും ഉണ്ടാവുക. കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് അറിയാൻ കഴിയുക. ഏതായാലും ഇന്ന് കളക്ടർക്കെതിരെ അദ്ദേഹത്തെ മാറ്റി നിർത്തിയ ഒരു അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് ഉൾപ്പെടെ പ്രതിഷേധ പ്രകടനങ്ങളും തുടങ്ങുകയാണ്. ഇന്ന് 11 മണിക്ക് ഇവിടേക്ക്, അതായത് കളക്ടറേറ്റിലേക്ക് കോൺഗ്രസിന്റെ മാർച്ച് ഉണ്ട്. കെ സുധാകരനാണ് ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നത്. കളക്ടർ അല്പം മുമ്പ് മാധ്യമങ്ങളെ കണ്ടിരുന്നു. അദ്ദേഹം ഈ ആരോപണങ്ങളെല്ലാം അന്വേഷിക്കട്ടെ, അത് അന്വേഷണത്തിലെല്ലാം പുറത്തുവരും എന്ന നിലപാടാണ് എടുക്കുന്നത്. കളക്ടറുടെ മൊഴി ഈ തെറ്റുപറ്റിയെന്ന് അദ്ദേഹം എ ഡി എം ചേംബറിൽ വന്ന് കണ്ടു എന്ന മൊഴി, അതൊരു വരി മാത്രമാണ് ഈ കോടതി ഉത്തരവിലുള്ളത്. അത് മാത്രമാണ് നമുക്ക് മുന്നിലുള്ളതും. കളക്ടർ ഇക്കാര്യത്തിൽ കൂടുതൽ വിശദീകരിക്കാൻ തയ്യാറായിട്ടില്ല. അദ്ദേഹം കൂടുതലൊന്നും പറഞ്ഞിട്ടുമില്ല. പക്ഷേ നേരത്തെ അദ്ദേഹം പ്രാഥമികമായ ഒരു റിപ്പോർട്ട് എ ഡി എമ്മിന്റെ മരണത്തിന് ശേഷം നൽകിയിരുന്നു, സർക്കാരിന് നൽകിയിരുന്നു. ആ പ്രാഥമിക റിപ്പോർട്ടിൽ ഇത്തരം വിവരങ്ങൾ, അതായത് എ ഡി എം ഇങ്ങനെ എത്തി പറഞ്ഞു എന്ന കാര്യങ്ങൾ പ്രാഥമിക റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നില്ല എന്ന് റവന്യൂ മന്ത്രി തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ അതിനുശേഷം ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ അന്വേഷണമാണ് ഇതിൽ മറ്റൊന്നായി നടന്നത്. അതിലും താൻ ഈ മൊഴികൾ കൊടുത്തിട്ടുണ്ടെന്ന് കളക്ടർ പറയുന്നു. അത് ആ റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. ആ വകുപ്പ് മന്ത്രിക്ക് മുന്നിലും ആ റിപ്പോർട്ട് എത്തിയിട്ടില്ല. അപ്പോൾ കളക്ടർ എന്താണ് പറഞ്ഞത്, അദ്ദേഹത്തിന്റെ മൊഴിയിൽ കൂടുതൽ കാര്യങ്ങളുണ്ടോ? അദ്ദേഹം പറയുന്നു പൂർണ്ണമായും തന്റെ മൊഴിയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല എന്ന്. അത് എന്തൊക്കെയാണ്, ആ കാര്യങ്ങളാണ് ഇനി അറിയേണ്ട കാര്യങ്ങളും. ഏതായാലും ജാമ്യഹർജി ഇന്ന് കോടതിയുടെ പരിഗണനയ്ക്ക് മാത്രം വരികയാണ്. മറ്റൊന്ന് കസ്റ്റഡി അപേക്ഷയാണ്. പി പി ദിവ്യയെ കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അതിലൊരു കസ്റ്റഡി അപേക്ഷ നൽകിയതിൽ ഇതുവരെ പോലീസ് തീരുമാനമെടുത്തിട്ടില്ല. ഇന്ന് രാവിലെ കമ്മീഷണറുടെ ഓഫീസിൽ എസ് ഐ ടിയുടെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ യോഗം ചേരുന്നുണ്ട്. അതിൽ അവരൊരു തീരുമാനമെടുക്കും കസ്റ്റഡി അപേക്ഷ നൽകണോ എന്നതിൽ. ഷിയാസ്, അതോടൊപ്പം ഇന്നലെ നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ നമ്മളോട് സംസാരിച്ചിരുന്നു. പൂർണ്ണമായിട്ടും ഈ കളക്ടർ പറയുന്ന ഈ ഒരു യോഗത്തിന് ശേഷം തൻ്റെ ചേംബറിൽ വന്ന് തന്നെ കണ്ടിരുന്നു. 4-5 മിനിറ്റ് നീണ്ടു നിന്ന ആ ഒരു സംസാരം അവിടെയുള്ള ഉദ്യോഗസ്ഥരൊക്കെ സ്ഥിരീകരിച്ചു തന്നെയാണ്. പക്ഷേ ആ ഒരു സംസാരത്തിന് ശേഷം പുറത്തിറങ്ങിയപ്പോൾ കൂടുതലൊരു വിഷമത്തോടു കൂടിയാണ് നവീൻ ബാബു പുറത്തേക്ക് വന്നതെന്ന് ആ ഉദ്യോഗസ്ഥരൊക്കെ പറയുന്നുണ്ട്. എന്താണ് സംസാരിച്ചത് എന്നുള്ളത് കളക്ടർക്കും നവീൻ ബാബുവിനും മാത്രമേ അറിയൂ. ഇപ്പോൾ അത് കളക്ടർക്ക് മാത്രമേ അറിയൂ. പക്ഷേ മഞ്ജുഷ പറയുന്നുണ്ട് അത്തരത്തിലൊരു വ്യക്തിബന്ധം ഒരു തരത്തിലും കളക്ടറോട് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കളക്ടറോട് അത്തരത്തിൽ വെളിപ്പെടുത്തൽ നടത്താനുള്ള സാധ്യതയില്ല. പക്ഷേ നിയമപരമായി മുന്നോട്ട് പോകാനിരിക്കുന്നതുകൊണ്ട് തന്നെ കൂടുതൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒരു വെളിപ്പെടുത്തൽ അവർ നടത്തിയിട്ടുമില്ല. പക്ഷേ കളക്ടറുടെ പങ്കിൽ കുടുംബത്തിന് ഒരുപാട് സംശയങ്ങളുണ്ട്. അതൊക്കെ ഇന്ന് കോടതിയുടെ മുമ്പിലേക്ക് എത്തിക്കാൻ കുടുംബത്തിന്റെ അഭിഭാഷകൻ ശ്രമിക്കില്ലേ? തീർച്ചയായും ശിവാസ്, ആ കൂടിക്കാഴ്ച, അതായത് ഈ ഒക്ടോബർ 14 യാത്രയയപ്പ് യോഗം 3:40 അവസാനിക്കുന്നത്, അതിനുശേഷമാണ്
അല്പസമയത്തിന് രംഗം തന്നെ കളക്ടറുടെ ഡെഫോദാർ വന്ന് ചേംബറിലേക്ക് എഡിഎമ്മിനെ വിളിക്കുകയായിരുന്നു. അതാണ് ആ സിസിടിവി ദൃശ്യങ്ങളിലും കളക്ടറേറ്റിലെ സിസിടിവി ദൃശ്യങ്ങളിൽ നിന്നും പോലീസിനും വ്യക്തമായിട്ടുള്ളതും. അതിനുശേഷം കളക്ടറുടെ ചേംബറിലേക്ക് എഡിഎം പോകുന്നു. ഏറെക്കുറെ 4 മിനിറ്റിൽ താഴെ മാത്രമുള്ള ഒരു കൂടിക്കാഴ്ചയാണ് അവിടെ നടന്നതിനുശേഷം എഡിഎം തിരിച്ചിറങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ എന്താണ് ഇവർ തമ്മിലുണ്ടായ ഒരു ആശയവിനിമയം എന്ന കാര്യത്തിൽ നമുക്ക് വ്യക്തതയില്ല. രണ്ട് ഉന്നത ഉദ്യോഗസ്ഥരാണ്, കളക്ടറും അദ്ദേഹത്തിന്റെ തൊട്ടു താഴെയുള്ള ഉദ്യോഗസ്ഥനായ എഡിഎമ്മും. ഇവർ രണ്ടുപേരും തമ്മിലുള്ള കൂടിക്കാഴ്ച അദ്ദേഹത്തിന്റെ കളക്ടറുടെ ചേംബറിൽ മാത്രം നടന്നതാണ്. ഇപ്പോൾ നമുക്ക് മുന്നിൽ വന്നിട്ടുള്ള വിവരങ്ങൾ കളക്ടറുടെ മൊഴിയാണ്. അതിലെ ഒരു വരിയാണ് അത് കോടതി ഉത്തരവിലുള്ളതാണ്, മറ്റ് വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. സ്വാഭാവികമായും ഈ കളക്ടറുടെ ഇക്കാര്യത്തിൽ പലതരത്തിൽ അദ്ദേഹം തുടക്കം മുതൽ പറഞ്ഞ കാര്യങ്ങളിലെ വൈരുദ്ധ്യങ്ങളുണ്ട്. ഒന്ന്, ഈ ആരോപണത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നു എന്നത്, ഈ ആരോപണം ഈ യോഗത്തിൽ മാത്രമാണ് താൻ അറിഞ്ഞത് എന്നാണ് മാധ്യമങ്ങൾ ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ പിന്നീട് അദ്ദേഹത്തിന് ഈ വിവരം നേരത്തെ അറിയാമായിരുന്നുവെന്ന് കോടതിയിൽ തന്നെ വാദങ്ങളുണ്ടായി. നേരത്തെ പല മൊഴികളിൽ നിന്ന്, അതായത് രാവിലത്തെ ആസൂത്രണ സമിതി ഹാളിൽ നടന്ന ഒരു യോഗത്തിൽ കണ്ട സമയത്ത് കളക്ടറും ദിവ്യയും തമ്മിൽ ഈ കാര്യങ്ങൾ ഉണ്ടായിരുന്നു. പി പി ദിവ്യ ഈ പരാതി കളക്ടറോട് ഉന്നയിച്ചിരുന്നു, അദ്ദേഹം വിലക്കി എന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വന്നു. അത് പിന്നീട് കളക്ടർ നിഷേധിച്ചിട്ടുമില്ല. മാത്രമല്ല ദിവ്യയെ ക്ഷണിച്ചിട്ടില്ല എന്ന വാദത്തിൽ കളക്ടർ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷേ പി പി ദിവ്യ ആകട്ടെ അവരുടെ എല്ലാ വാദങ്ങളിലും കളക്ടർ അനൌപചാരികമായി തന്നെ ക്ഷണിച്ചു എന്ന് പറഞ്ഞപ്പോൾ പല വൈരുദ്ധ്യങ്ങൾ സംശയങ്ങൾ ഈ യോഗത്തിലേക്ക് പി പി ദിവ്യ വന്നതിലും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഉണ്ട്, കളക്ടറുടെ ആ സമയത്തുള്ള നടപടികളിലും ഉണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ മൊഴിയും പുറത്തു വന്നിട്ടുള്ളതും. അതിന്റെ വിശദാംശങ്ങളാണ് അറിയേണ്ടത്. സ്വാഭാവികമായും ഈ കക്ഷി ചേരുമ്പോൾ, ജാമ്യ ഹർജിയിൽ കക്ഷി ചേരുമ്പോൾ നവീൻ ബാബുവിന്റെ കുടുംബവും ഈ കാര്യങ്ങൾ ഉന്നയിക്കും. അതെന്തൊക്കെയായിരിക്കുമെന്ന് നമുക്ക് ഈ ജാമ്യ ഹർജി വാദം കേൾക്കുമ്പോഴേ മനസ്സിലാവുകയുള്ളൂ. ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത് ജാമ്യ ഹർജിയിലെ പി പി ദിവ്യയുടെ വാദങ്ങളാണ്. അത് കളക്ടറുടെ മൊഴി ആയുധമാക്കിയിട്ടുള്ളതാണ്. ശിവാസ് രാഹുൽ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. ഈ ഒരു നമുക്കിപ്പോൾ ഈ റവന്യൂ വകുപ്പിന് വേണ്ടി ഏ ഗീത തയ്യാറാക്കിയ ആ ഒരു റിപ്പോർട്ടിൽ കളക്ടർ ഇത്തരത്തിലൊരു മൊഴി നൽകിയിട്ടുണ്ടോ എന്നുള്ളതിൽ നമുക്കൊരു വ്യക്തതയില്ല. ഇതുവരെയുള്ള നമ്മുടെ അറിവനുസരിച്ച് അത്തരത്തിൽ എ ഡി എം നവീൻ ബാബു ചേംബറിൽ വന്ന് കണ്ടിരുന്നു എന്നുള്ള തരത്തിലൊരു മൊഴി നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഇതുവരെയുള്ള അറിവ്. പക്ഷേ അത് പൂർണ്ണ വിവരം പുറത്തു വരേണ്ടതുണ്ട്. പക്ഷേ ഇന്നലെ റവന്യൂ മന്ത്രി കണ്ടപ്പോഴും ആദ്യം ഞാൻ പറഞ്ഞ നിലപാടിൽ നിന്ന് എനിക്കിതുവരെ മാറ്റമൊന്നും വന്നിട്ടില്ല. അതായത് നവീൻ ബാബു അഴിമതിക്കാരനല്ല, നവീൻ ബാബുവിന് ക്ലീൻ ചിറ്റ് നൽകുന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുവെന്ന് ഇന്നലെയും മന്ത്രി കെ രാജൻ പറഞ്ഞു കഴിഞ്ഞു. ഈ ഒരു റിപ്പോർട്ട് എന്തുകൊണ്ടാണ് ഇപ്പോൾ പുറത്തു വരാത്തത്? നമ്മൾ മനസ്സിലാക്കുന്ന അനുസരിച്ചാണെങ്കിൽ ചീഫ് സെക്രട്ടറി ഉൾപ്പെടെ പരിശോധിച്ചുകൊണ്ട് അത് റവന്യൂ മന്ത്രിക്ക് കൈമാറിക്കഴിഞ്ഞു. റവന്യൂ മന്ത്രി ആദ്യം മുതലേ പറയുന്നുണ്ട് ഈ ഒരു റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം ഒരു ഒളിവും മറവും ഉണ്ടായില്ല. കൃത്യമായിട്ടത് കേരള സമൂഹത്തോട് ആ റിപ്പോർട്ട് എന്താണെന്ന് ഞാൻ വിളിച്ചു പറയും, തുറന്നു പറയും. ഏതറ്റം വരെയും ഈ ഒരു കൃത്യമായ നവീൻ ബാബുവിന് നീതി കിട്ടാൻ ഏതറ്റം വരെയും പോകുമെന്ന് പറഞ്ഞിരുന്നു. ഈ റിപ്പോർട്ടിൻ്റെ കാര്യത്തിൽ എന്താണ് ഇങ്ങനെ ഒരു വൈകൽ സംഭവിക്കുന്നത്? ശാസ് റവന്യൂ മന്ത്രിയെ പറഞ്ഞത് കാരണം അദ്ദേഹം ആ റിപ്പോർട്ട് കണ്ടിട്ടില്ല എന്നതുകൊണ്ടാണ്. അദ്ദേഹത്തിന് മുന്നിൽ ആ റിപ്പോർട്ട് എത്തിയിട്ടില്ല എങ്കിൽ മാത്രമേ ഈ കാര്യങ്ങൾ, അതായത് കളക്ടർ നൽകിയ മൊഴി അതെന്താണ് എന്ന് അദ്ദേഹത്തിനും അറിയുകയുള്ളൂ. അദ്ദേഹത്തിന് മുന്നിൽ ഇപ്പോൾ എത്തിയിട്ടുള്ളത് ആകെ ഒരു പ്രാഥമിക റിപ്പോർട്ട് മാത്രമാണ്. അതിൽ അത് എ ഡി എമ്മിൻ്റെ മരണത്തിന് തൊട്ട് പിറ്റേ ദിവസം, അതായത് ഒക്ടോബർ മരണമുണ്ടായ അതേ ദിവസം ഒക്ടോബർ 15 കളക്ടർ നൽകിയതാണ്. അതിൽ പക്ഷേ ഇത്തരമൊരു കാര്യം, ഒരു കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള വിവരങ്ങളില്ല. അത് അദ്ദേഹം കണ്ടതാണ്, അതാണ് റവന്യൂ മന്ത്രി പറഞ്ഞതും. പക്ഷേ കളക്ടറാകട്ടെ ഈ പോലീസിനും ഒപ്പം തന്നെ വകുപ്പ് തല അന്വേഷണത്തിലും താൻ ഈ മൊഴി നൽകിയിട്ടുണ്ട് എന്ന് പറയുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ നൽകിയിട്ടുണ്ട് എന്ന് പറയുന്നു. പൂർണ്ണ വിവരങ്ങൾ വരുമ്പോഴെല്ലാം മനസ്സിലാകുമെന്ന് പറയുന്നു. അതെന്താണ് എന്ന് വ്യക്തമല്ല. ഇപ്പോഴും നമുക്ക് മുന്നിലുള്ളത് ഈ റിപ്പോർട്ടിലെ അന്വേഷണത്തിലെ വിവരങ്ങൾ മാത്രമാണ്. അത് പുറത്തേക്ക് വന്നിട്ടില്ല. അപ്പോൾ ഏ ഗീതയുടെ റിപ്പോർട്ടിൽ എന്താണുള്ളത്? അത് ഇനിയും വൈകുകയാണ്. എത്രയും പെട്ടെന്ന്, അതായത് 2 ദിവസത്തിനുള്ളിൽ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് എ ഗീത ഇവിടെ കളക്ടറേറ്റിൽ മൊഴിയെടുത്ത് പോയതിനു ശേഷം റവന്യൂ മന്ത്രി തന്നെ പറഞ്ഞതാണ്, അവരും പറഞ്ഞതാണ്. പക്ഷേ അത് ഉണ്ടായില്ല. പിന്നീട് ഇപ്പോൾ ദിവസങ്ങൾ കഴിഞ്ഞു, ചീഫ് സെക്രട്ടറിയുടെ പരിഗണനയ്ക്ക് അത് പോയിരിക്കുകയാണ്. ചീഫ് സെക്രട്ടറി പരിശോധിച്ച ശേഷം അത് റവന്യൂ മന്ത്രിക്ക് കൈമാറേണ്ടതുണ്ട്. അത് ഇനിയും വൈകുകയാണ്. അതിലെ കാലതാമസം എന്താണെന്ന് വ്യക്തതയില്ല. പക്ഷേ റവന്യൂ മന്ത്രി ഇപ്പോൾ അദ്ദേഹത്തിന്റെ മുന്നിൽ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ, അതായത് ഈ തരത്തിൽ ഒരു കുറ്റസമ്മതമോ മറ്റോ എ ഡി എം നവീൻ ബാബു നടത്തിയിട്ടുള്ള വിവരങ്ങൾ അദ്ദേഹത്തിന് മുന്നിൽ വകുപ്പ് തലത്തിൽ, അതായത് കണ്ണൂർ ജില്ലാ കളക്ടർ തന്നെ നൽകിയ പ്രാഥമിക റിപ്പോർട്ടിലില്ല. ഇനി വരുന്ന റിപ്പോർട്ട് അദ്ദേഹത്തിന് മുന്നിൽ എത്തിയിട്ടുമില്ല. ശരി, ശ്രാവൺ കൃഷ്ണയാണ് കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.